Yummy must in there, Pudir video like El Larkusagadam, in the Punamata Yaraka Mona, Urukurmian, Adaida, Naligera Modakenda, Cheraganda, Arakenda, Unamanda, Angan Lurukurmian, Punamala, Tayaraka Mona, and then Naligar and Chertun Dakunakal, Nalur taste tunda within it. Upanamaka the Angan on the Kando yellow. Ikurma the Yaraka Makando Kavanda no Kata. ഒരു സവാള വലുത് ഞാൻ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ട്ടോ അതുപോലെ തന്നെ 100 ഗ്രാം ഗ്രീൻ പീസ് എടുത്തിണ്ട് പിന്നെ 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി കനം കുറച്ചിട്ട് കട്ട് ചെയ്തു വെച്ചിട്ടുണ്ട് പിന്നെ രണ്ട് വലിയ പച്ചമുളക് എടുത്തിണ്ട് പിന്നെ ഒരു കാരറ്റ് എടുത്തിണ്ട് അതൊക്കെ പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് ഞാൻ എടുത്തേക്കണേ പിന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിണ്ട് പിന്നെ ഇതിലേക്ക് കാഷ്നട്ട് ഞാൻ 50 ഗ്രാം ആണ് ട്ടോ അത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കാണ് 50 ഗ്രാം കാഷ്നട്ട് കുതിരാനായിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഈ കാരറ്റും ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഗ്രീൻ പീസ് എല്ലാം ഞാൻ ഇവിടെ വേവിച്ചിട്ടാണ് വെച്ചേക്കുന്നത് ട്ടോ ഇനി നമുക്ക് അടുപ്പത്ത് ഒരു പാൻ വെച്ച് കൊടുക്കാം അതിനുശേഷം നമുക്ക് ഇതിലേക്ക് 1/2 ടേബിൾസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം ഓയിൽ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ച സവാളയും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തു വെച്ച പച്ചമുളകും എല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം ഇപ്പോ ഞാൻ സവാളയും പച്ചമുളകും ചേർത്തു ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച ഇഞ്ചി ഉണ്ടായിരുന്നല്ലോ ചെറുതായിട്ട് മീൻസ് അതായത് ഇതിന്റെ കനം കുറച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത് ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല ചതച്ചിടുമ്പോൾ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല അപ്പോൾ നമുക്ക് കനം കുറച്ച് കട്ട് ചെയ്തിട്ട് കൊടുക്കാം പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമ്മളിപ്പോൾ ഇത് മൂപ്പിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ഇത് വഴന്ന് കിട്ടും കേട്ടോ അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം അപ്പോൾ നമ്മൾ ഈ ഫസ്റ്റ് ഇതുപോലെ വഴന്ന് കിട്ടാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ അവസാനം നമ്മളിതിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം ഞാനിപ്പോൾ ഉരുളക്കിഴങ്ങിലും ക്യാരറ്റിലും ഒന്നും വേവിക്കുമ്പോൾ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ ഇത്രയും വഴന്ന് വന്നാൽ മതി കേട്ടോ ഇത്രയും വഴന്ന് വന്നു കഴിഞ്ഞ് നമ്മളിവിടെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ നമ്മൾ ക്യാരറ്റും ഗ്രീൻ പീസും എല്ലാം ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതൊക്കെ നമുക്ക് ഈ സമയത്ത് ഇവിടെ ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ ഈ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും ക്യാരറ്റും എല്ലാം വേവിച്ചെടുത്തത് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇതുപോലെ നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളൂ വേവിച്ചത് ഒരുമിച്ചാണ് അതായത് സെപ്പറേറ്റ് തട്ടിൽ വെച്ച് വേവിച്ചെടുത്തു എന്ന് മാത്രം ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം പിന്നെ ഞാനിതിലേക്ക് 3 പുതിന ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട് വളരെ കുറച്ച് മതി കേട്ടോ പിന്നെ നമ്മളിതിലേക്ക് തിളപ്പിച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം എന്നിട്ട് ഈ ഉപ്പും ഇതെല്ലാം ഒന്ന് മിക്സ് ആവാനായിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക പുതിന ഇല വളരെ കുറച്ച് മാത്രം മതി കേട്ടോ ഇനി നമുക്ക് അതവിടെ കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ ഇരിക്കട്ടെ അപ്പോഴേക്കും നമുക്ക് നമ്മളിവിടെ ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ച കാഷ്നട്ട് ഉണ്ട് അത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തേക്കണത് അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നിങ്ങളിതുപോലെ തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക അപ്പോൾ നമുക്ക് അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് വേണമിട്ട് അരച്ചെടുക്കാം വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമില്ല നമുക്ക് നന്നായിട്ട് അരയാവുന്ന ഒരു പരുവത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് തന്നെ തരിയില്ലാതെ അരച്ചെടുക്കാം ഇനി നമ്മൾ ഈ തരിയില്ലാതെ അരച്ചെടുത്ത ഈ കാഷ്നട്ട് നമ്മൾ അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം നമ്മൾ വളരെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ അവിടെ അത് നമ്മൾ ഉരുളക്കിഴങ്ങ് ക്യാരറ്റ് എല്ലാം അവിടെ വെന്തുകൊണ്ട് വെന്തതാണ് എന്നാൽ അതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പേസ്റ്റും ഒഴിച്ചു കൊടുക്കാം ഇനി നമുക്ക് ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ ഗ്രേവി വേണം അപ്പോൾ നമുക്ക് വെള്ളം കൂടുതലോ കുറവോ ഒക്കെ ആക്കി അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുക്കുക ഇത് അത്യാവശ്യം നല്ല തിക്കായിട്ട് ആവണം എന്നില്ല എന്നാലൊരു നിങ്ങൾക്കറിയാലോ കുറുമയുടെ ഒരു പരുവം ആ ഒരു പരുവത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇനി നമ്മളിതിൽ അവസാനമായിട്ട് ഒരു സാധനം കൂടി ചേർക്കാനുണ്ടിട്ട് നമുക്ക് അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം തന്നെ നല്ല തിളച്ച് ഞാനിപ്പോൾ ഇത്രയും വെള്ളം തന്നെയാണ് ഇതിൽ ചേർക്കുള്ളൂ അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം ഇത്രയായാലും വലിയ കുഴപ്പമില്ല
ഇനി അതൊന്ന് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. വെറുതെ ഒന്ന് തിളച്ചാൽ മതി, ഒരുപാട് സമയം കിടന്ന് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വല്ലാതെ തിളച്ച് തിളച്ച് വരുന്നതോറും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ തിളച്ചതിന് ശേഷമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിയോ അതല്ലെങ്കിൽ കാൽ ടീസ്പൂണ് ഗരം മസാല പൊടിയോ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേതായാലും കുഴപ്പമില്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇവിടെ ചേർത്തേക്കുന്നത് ഗരം മസാല പൊടിയാണ്. വളരെ കുറച്ച് അളവിൽ മാത്രം മതി, കാൽ ടീസ്പൂണാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.